ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സമൂച്ചീസ്. ഇന്നത്തെ റെസിപ്പി ഒരു മെഴുക്കുരട്ടിയാണ്. ചെമ്മീൻ, ചക്കക്കുരുവും തേങ്ങാക്കൊത്തും ഒക്കെ ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുരട്ടി. കണ്ടു നോക്കാം എങ്ങനെയാണ് ഈ ചക്കക്കുരു, ചെമ്മീനും തേങ്ങാക്കൊത്തും ഒക്കെ ചേർത്ത് മെഴുക്കുരട്ടി തയ്യാറാക്കുന്നതെന്ന്. ഇത് നമുക്കൊരു ചട്ടിയിൽ തന്നെ തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 1-2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. അല്പം കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, പിന്നെ 1 വലിയ സവാള ഇതേപോലെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 4-5 പച്ചമുളക് എടുക്കാം. എരിവനുസരിച്ച് എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം ഒന്ന് മാറുന്നതുവരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ ചെറുതായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതേപോലെ 1 പിടി തേങ്ങാക്കൊത്താണ്. ആ തേങ്ങാക്കൊത്ത് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. 2-3 മിനിറ്റ് നേരം ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ബ്രൗൺ നിറത്തിലൊന്നും വെക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. ഇതിവിടെ ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി സവാളയും പച്ചമുളകും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം മാത്രം നമുക്ക് ചെമ്മീൻ ചക്കക്കുരു ഒക്കെ ചേർത്താൽ മതി കേട്ടോ. ഇതിലേക്ക് മെഴുക്കുരട്ടിക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം. വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ഇവിടെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ മസാലയുടെ പച്ചമുളക് ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. മസാലയുടെ പച്ചമുളക് ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 250 ഗ്രാം ചെമ്മീൻ ക്ലീൻ ചെയ്ത് ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു ചേർക്കാം. ഞാനിവിടെ 1 കപ്പ് ചക്കക്കുരു, ഏകദേശം 10-20 എണ്ണം കാണും കേട്ടോ. അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്തതാണ്. അത് ചെമ്മീനകത്തേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അല്പം പുളി ചേർത്ത് കൊടുക്കണം. ഞാനൊരു 2-3 കഷ്ണം പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് 1 കഷ്ണം പുളിയും 2-3 സ്പൂൺ അതിൻ്റെ വെള്ളവും ആ പുളി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് 4-5 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. ചക്കക്കുരു നമ്മൾ വേവിച്ചാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ വേകേണ്ടത് ചെമ്മീനാണ്. അത് വേകാനുള്ള വെള്ളം ചെമ്മീനകത്ത് നിന്ന് തന്നെ ഇറങ്ങി വരും. അപ്പോൾ അതിനകത്തേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ചക്കക്കുരുവിനകത്ത് നമ്മുടെ ചെമ്മീനിൻ്റെ ടേസ്റ്റ് ചക്കക്കുരുവിൽ നന്നായിട്ട് പിടിക്കുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ മതി. വീണ്ടും ഒന്ന് 2-3 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് കുക്ക് ചെയ്യാൻ വെച്ചിട്ട് 4-5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ ഇതെല്ലാം ഇവിടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പും എരിവും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പിലയും 1 സ്പൂൺ പച്ചവെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ എണ്ണി ചക്കക്കുരു, ചെമ്മീനും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് നല്ല റോസ്റ്റാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ റോസ്റ്റാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ വളരെ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. വീണ്ടും അടുത്ത റെസിപ്പിയുമായി കാണാം. താങ്ക് യു.